ഇന്ന് നമുക്ക് ക്യാബേജ് തോരൻ ഉണ്ടാക്കാം. ഒരു മീഡിയം സൈസിലുള്ള ക്യാബേജ് കഴുകി അതിലെ വെള്ളമൊക്കെ പോയതിനു ശേഷം അതിലേക്ക് 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. 2 പച്ചമുളക്, 5-6 ചെറിയുള്ളി, കുറച്ച് കറിവേപ്പില, വെളുത്തുള്ളി ചെറുതായിട്ടൊന്ന് ചതച്ചെടുത്തത്, വലുതാണെങ്കിൽ 1 എണ്ണം മതിയാകും, 1 കപ്പ് തേങ്ങ, ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടെ കൈവെച്ച് മിക്സാക്കി എടുക്കാം. നന്നായിട്ട് പ്രസ് ചെയ്തിട്ട് ക്യാബേജ് നല്ലോണം സോഫ്റ്റായി വരുന്ന രീതിയിൽ വേണം മിക്സാക്കി എടുക്കാനായിട്ട്. ഇനി ഒരു പാനിലേക്ക് 2 ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എണ്ണ ഒന്ന് ചൂടായി വന്നതിന് ശേഷം 1 ടീസ്പൂണ് കടുകിട്ടൊന്ന് പൊട്ടിച്ചെടുക്കാം. ഇനി ക്യാബേജ് ഇട്ട് കൊടുക്കാം, എന്നിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചു കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് ഒരുമിച്ച് കൂട്ടി വെച്ച് ഒന്ന് ലെവൽ ചെയ്ത് കൊടുക്കാം. നമ്മളിത് അടച്ചു വെച്ചിട്ടല്ല വേവിച്ചെടുക്കുന്നത്, അതുകൊണ്ട് തന്നെ ലോ ഫ്ലെയിമിൽ വേണം വേവിച്ചെടുക്കാനായിട്ട്. ഇനി ഇത് ഇതുപോലെ ഒരു 2 മിനിറ്റ് ഒക്കെ ഇങ്ങനെ വെച്ചിട്ട് വീണ്ടും ഒന്ന് ഇളക്കിയിട്ട് കൊടുക്കുക. എന്നിട്ട് വീണ്ടും ഇതുപോലെ തന്നെ ഒന്ന് ലെവൽ ചെയ്തിട്ട് കൊടുത്തിട്ട് ഒരു 3 പ്രാവശ്യമൊക്കെ അങ്ങനെ ചെയ്യുമ്പോഴേക്ക് ക്യാബേജൊക്കെ നന്നായിട്ട് കുക്കായി വരും. ഇപ്പോൾ ക്യാബേജൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിൽ ചെറുതായിട്ടൊരു വെള്ളത്തിൻ്റെ അംശമുണ്ട്. അപ്പോൾ ഫ്ലെയിം ഒന്ന് കൂട്ടി കൊടുത്തിട്ട് കുറച്ച് സമയം ഒന്ന് ഇളക്കി കൊടുത്താൽ ഇതൊന്ന് ഡ്രൈ ആയി കിട്ടും. സദ്യ സ്പെഷ്യൽ ക്യാബേജ് തോരൻ റെഡി ആയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടമെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. താങ്ക്സ് ഫോർ വാച്ചിങ്.